ഹലോ, പുതിയ വീടിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീട് എന്ന് പറയുന്നത് നമ്മുടെ മണ്ണമ്പട്ട മാതാ ഹൈസ്കൂളിൽ ഞാൻ ഗ്രീൻ സ്റ്റഫിൻ്റെ വിഭാഗമായിട്ട് എൻ്റെ മോൻ അതിൽ പങ്കെടുത്തു എന്ന് പറഞ്ഞില്ലേ. അതിനായിട്ട് കുറച്ച് ചെറിയൊരു അടുക്കളത്തോടൊക്കെ നിർമ്മിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെ എൻ്റെ മകനിലെ മികച്ച കർഷകനായിട്ട് കുട്ടികർഷകനായി തിരഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ സന്തോഷം നിങ്ങളിലുമായിട്ട് പങ്കുവയ്ക്കാനായിട്ടാണ് വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് ഐറ്റം, അതായത് പച്ചക്കറികൾ വിളവെടുപ്പും ഇതിൽ ഉൾക്കൊള്ളിക്കുന്നു കേട്ടോ. അപ്പോൾ ഇതിന് എല്ലാവരോടും നന്ദി പറയുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ആ സമ്മാനം കിട്ടിയതിൻ്റെ വളരെയധികം സന്തോഷമായി അവന് കേട്ടോ. ആ സന്തോഷം തന്നെ അവൻ അന്ന് അന്നത്തെ രണ്ടു മൂന്ന് ദിവസം ആ സന്തോഷം തന്നെ. ഞാനാണ് കുട്ടികർഷകൻ എന്നുള്ളൊരു മനസ്സിലെ അതെന്തായാലും നന്നായിരിക്കട്ടെ. അവനെ ഗിഫ്റ്റൊക്കെ വീട്ടിൽ വന്ന് പൊട്ടിച്ച് അവൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ ആ ഗിഫ്റ്റുകളൊക്കെ. എന്തായാലും ഗ്രീൻ സ്റ്റഫിൻ്റെ വിഭാഗമായി മികച്ച കുട്ടികർഷകനായിട്ട് മണ്ണമ്പട്ടയിൽ തിരഞ്ഞെടുത്തതിന് എല്ലാവർക്കും വളരെയധികം നന്ദി കേട്ടോ. അത് എൻ്റെ വകയും കൂടിയിട്ട് പറയാൻ കേട്ടോ. അപ്പോൾ എന്തായാലും തുടർന്ന് നമ്മുടെ പച്ചക്കറികളുടെ കുറച്ച് വിളവെടുപ്പും കൂടി ഉണ്ട്. അപ്പോൾ അത് വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെയായിട്ട് വീഡിയോ ഫുള്ളായിട്ട് കാണണം കേട്ടോ. ഹായ്, ഗ്രീൻ സ്റ്റഫിലെ ഭാഗമായി മാത അച്ചസ് മണ്ണമ്മട്ടയിൽ നിന്ന് എന്നെ കുട്ടി കർഷകനായി തിരഞ്ഞെടുത്തതിനാൽ എല്ലാവർക്കും നന്ദിയുണ്ട്. ഞാൻ നട്ട തക്കാളിയിലത്തെ ആദ്യത്തെ വിളവെടുപ്പ്. ആദ്യത്തെ വിളവെടുപ്പിൽ എനിക്ക് ഇത്ര തക്കാളി ലഭിച്ചിരിക്കുന്നു. പയറ വിളവെടുപ്പ്. എന്റെ കയ്യിൽ ഇത്ര വലിയൊരു പയറാണ് ഇരിക്കുന്നത്. ഇന്ന് കിട്ടിയ വിളവെടുപ്പ്. ഇന്ന് മക്കളുടെ എല്ലാ ഈ സന്തോഷം കാണുമ്പോൾ വളരെയധികം സന്തോഷം എനിക്ക് തന്നെ ഉണ്ട്. അപ്പോൾ നമ്മുടെ പച്ചക്കറികളൊക്കെ ഇപ്പോൾ അതേ അന്ന് ചെറിയ രീതിയിൽ ചെറിയ തൈയായിരുന്നില്ലേ, ഇപ്പോൾ അത് ഇപ്പം ഇത്രത്തോളം വരുപ്പായിട്ടോ. പച്ചമുളകൊക്കെ വെച്ചിട്ടുണ്ട്, പിന്നെ വഴുതനങ്ങയൊക്കെ നല്ലോണം പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് കൂടെ മഴയൊക്കെ വന്നു കഴിഞ്ഞു, എന്നാലും കുഴപ്പമൊന്നുമില്ല, നല്ല ഉഷാറോടുകൂടി എല്ലാതുണ്ട്. കോവക്കായൊക്കെ അവിടെ ഇവിടെയും ചെറിയ പൂവൊക്കെ വെച്ച് ചെറിയ ഒന്ന് രണ്ട് കായൊക്കെ കിട്ടി തുടങ്ങിയിട്ടാ കോവിൽ. ഇത് കോവിലും പാഷൻ ബോട്ടുണ്ട്, ഇതിൻ്റെ മേലേക്കാണ് വിട്ടേക്കണത്. ഇങ്ങനെ പടുതാകുളത്തിൻ്റെ അടുത്തായിട്ട് തന്നെയാണ് നമുക്ക് കോവയ്ക്കയും വെച്ചേക്കണത്. അപ്പോൾ ഇതാണ് പാവയ്ക്ക, അതൊക്കെ പേപ്പർ ഇട്ട് പൊതിഞ്ഞു വെച്ചേക്കാൻ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിരുന്നു എല്ലാവർക്കും. ഓക്കെ, ബൈ, താങ്ക് യു.